വിശ്വാസം കിട്ടണില്ല എന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂട്ടണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇപ്പം ചില പ്രയാസങ്ങൾ വരുമ്പോൾ വിശ്വാസം കിട്ടാണ്ട് വരും, ക്ലച്ച് പിടിക്കാണ്ട് വരികയേ ചില സമയത്ത്. കാരണം വീട്ടിൽ നാട്ടുകാരൊക്കെ ഉണ്ടാക്കി എങ്കിൽ വീട്ടുകാരൊക്കെ ഉണ്ടെങ്കിലേ അതിനകത്ത് പ്രാർത്ഥിക്കാനാണ്, പ്രാർത്ഥി പ്രാർത്ഥി വിടം വരെ എത്തിയല്ലേ, ഇങ്ങനെ എന്ത് ചെയ്യാനാണ് ഇങ്ങനെ കുളുകൾ ഓർത്താലും പറഞ്ഞ് നമ്മളെ കുളവാക്കിക്കളയും. അപ്പം അതുകൊണ്ട് ആ സമയത്തൊക്കെ നീ മൗനമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാര്യം നീ ഇവിടെ വരുമ്പോൾ നീ ദൈവത്തെ കാണുകയാണ്, അറിയുകയാണ്. ഇപ്പോൾ ഒരു ചേച്ചി എന്നാ പറഞ്ഞത്, ഞാൻ മുറി അടച്ചിട്ടാ മുറി അടച്ചിട്ടെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ കൂടെ നിൽക്കുന്നവർ ചോദിക്കുന്നത് നീ എന്നാ മുറി അടച്ചിരിക്കണത്. അപ്പോൾ എൻ്റെ മനസ്സ് പറയുകയാണ്, ഞാൻ ഡേറ്റ് ഇട്ടായിരുന്നു അമ്മയുടെ അടുത്ത്, ആ ഡേറ്റിന് ഹസ്ബൻഡ് വരും, വരാൻ സാധ്യതയൊന്നും ഇല്ലെന്നറിയാം. അതും നമുക്കറിയേണ്ട കാര്യമില്ല. കമ്പനിക്കാർ പറയണത്, മാനേജർ പറയുന്നതല്ല വിശ്വസിക്കണത്, അമ്മയുടെ വാഗ്ദാനങ്ങളിലാണ്, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിലാണ് വിശ്വസിക്കുന്നത്. അപ്പം ഞാൻ ഡേറ്റ് ഇട്ടിട്ടുണ്ട്, കയറി വരും എന്ന് പറയും. എന്നതിൻ്റെ അർത്ഥം എന്താ? അവിടെ നിന്ന് വരുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു നോട്ട് കിട്ടും. അത് ഭയങ്കര ഈ ദൈവിക മേഖല ജീവിക്കുന്നത് ഭയങ്കര ത്രില്ലടിക്കുന്ന പരിപാടിയാണ്. ആൾ അവിടെ നിന്ന് മൂവാകുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ഇമെയിൽ വരും, ചെറിയ ഒരു അത് ആ മേഖല നിങ്ങൾക്ക് വരാ. ഇത് ഉടമ്പടി നിങ്ങൾ ശരിക്കും കലർപ്പില്ലാതെ സത്യസന്ധമായിട്ട് നിങ്ങൾ ഉടമ്പടിയിൽ നിങ്ങൾ സമർപ്പിച്ച് ചെയ്ത ദൈവത്തിൻ്റെ മണം വരും, ദൈവത്തിൻ്റെ ഗന്ധം, ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മൾ ഒരിക്കലും അനുഭവിക്കാത്ത രീതിയിൽ. കാര്യം അമ്മയെ സംബന്ധിച്ചിടത്തോളം കുറേ സ്വാതന്ത്ര്യമുണ്ട്. എന്താ കാര്യം? അമ്മ നമ്മളുടെ ആളാണ്, മനുഷ്യപ്രകൃതിയിലുള്ള ആളാണ്, അമ്മയെ സൃഷ്ടിച്ചതാ, നമ്മളെപ്പോലെ സൃഷ്ടിച്ചതാ. പട്ടക ഉദ്ദേശത്തിന് വേണ്ടി സൃഷ്ടിച്ചതുകൊണ്ട് മാത്രമാണ് അമ്മ അമനുഭവിയായത്. അപ്പം മനുഷ്യപ്രകൃതിയിലുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് മനുഷ്യപ്രകൃതിയുടെ എല്ലാ മേഖലകളിലും ഇടപെടാനുള്ള സ്വാതന്ത്ര്യം കൂടും. അതുകൊണ്ടാണ് ലൂർദിലും ഫാത്തിമയിലും കൃപാസനത്തും എല്ലായിടത്തും അമ്മയുടെ സാന്നിധ്യം, പ്രത്യക്ഷ സാന്നിധ്യം വരേണ്ടത്. അപ്പം അതുകൊണ്ട് നീ അമ്മയുടെ മധ്യസ്ഥത്തിൽ നീ ഉടമ്പടി ചെയ്യുമ്പോൾ അമ്മ നിൻ്റെ വീട്ടിൽ വരും. ചിലപ്പോൾ ദൃശ്യ സാന്നിധ്യത്തിൽ വരും, ചിലപ്പോൾ അദൃശ്യ സാന്നിധ്യത്തിൽ വരും. ആ അങ്ങനെ വരുമ്പോഴുണ്ടാകുന്ന പ്രശ്നം നീ അത് ഏത് രീതിയിൽ എടുക്കുന്നു, ഏത് രീതിയിൽ എടുക്കുന്നു. ചില ആൾക്കാരെ വളരെ ദൈവ സാന്നിധ്യത്തിൽ ജീവിക്കും. ആദ്യത്തെ ചിലപ്പോൾ ആദ്യ കാലങ്ങളിൽ ഇപ്പോൾ ചെറുപ്പം ഉടമ്പടി തെറ്റിപ്പോയെന്നൊക്കെ പറഞ്ഞില്ലേ, പക്ഷെ പിന്നീട് അവരത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ അല്പം തെറ്റിപ്പോയാലും പിന്നീട് അതത് കറക്റ്റ് ചെയ്തിട്ട് അതേപടി പോവുകയാണ്. അതേപടി പോകുമ്പോൾ അടയാളങ്ങൾ കാണും. നമ്മൾ സത്യസന്ധമായിട്ടാണ് വിശ്വസിക്കുന്നതെന്ന് ദൈവത്തിന് തോന്നുക ആണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഒക്കണേ ഒക്കട്ട എന്ന് അങ്ങനെ അതാണ് ഏറ്റവും വലിയ അപകടം. അതാ ഒക്കും ഒക്കാൻ വേണ്ടിയല്ലേ ഉടമ്പടി ചെയ്യണത്. ഒക്കണേ ഒക്കട്ട നല്ലല്ല, ഒക്കും ഒക്കാൻ വേണ്ടിയാണ് ഉടമ്പടി ചെയ്യണത്. ഈ ഉടമ്പടി കാര്യം മാത്രമല്ല, കർത്താവിൻ്റെ ഒരു രീതി എന്ന് പറയണത് പല തരത്തിൽ നിങ്ങളെ ദൈവത്തിനെ നിങ്ങളെ ചോദിക്കുന്നതിനേക്കാൾ കൂടുതൽ. ബൈബിൾ എന്താ പറയണത്? ഇപ്പം 8:32 വായിക്കത്തില്ലേ, റോമ 8:32, നമ്മൾ ചോദിക്കുന്നതിനേക്കാൾ കൂടുതലാണ്. കാര്യം എന്താണ്? ദൈവം നമുക്ക് തരാൻ സന്മനസ്സുള്ളത് എന്തുകൊണ്ടാണ്? യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടിയാൽ അവനെ മാറ്റി നിർത്തി ചോദിക്കാതിരുന്നാൽ മതി. ചോദിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്താണ്? റോമ 8:32 അനുസരിച്ച് ചോദിക്കുമ്പോൾ നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ, പറഞ്ഞേ, നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോട് കൂടി സമസ്തവും നമുക്ക് നൽകുകയില്ലേ. നമ്മൾ ഈ നിബന്ധനകൾ പാലിക്കണം എന്തുകൊണ്ടാണ്? അവൻ്റെ വചനമായതുകൊണ്ടാണ്. അവൻ്റെ വചനം പാലിക്കുമ്പോഴും നമ്മൾ ഉടമ്പടി പാലിക്കേണ്ടത് ആരുടെ കൂടെയാണ്? അവനോട് കൂടെയാണ്. അവനെയാണ് നമ്മൾ ചോദിക്കേണ്ടത്.